പ്രവാസി ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. നമസ്കാരം. പുരുഷോത്തങ്കഞ്ചി എക്സ്ചേഞ്ചും സീപേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്ന് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഉമാൻ പ്രഭാത വാർത്തകളുമായി ഷിലിൻ പൊയ്യാറ. ഇന്ന് ജൂലൈ 25 ഞായറാഴ്ച. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഒമാൻ ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് 3 മാസം പിന്നിടുന്നു. അനിശ്ചിതമായി തുടരുന്ന വിലക്കുടൻ നീക്കുമെന്ന പ്രതീക്ഷയിൽ മടങ്ങിയെത്താൻ കാത്തിരിക്കുന്നത് മലയാളികളുൾപ്പെടെ ആയിരങ്ങളാണ്. 23 രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഒമാനിൽ നിലവിൽ വിലക്ക് നിലനിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള ഒമാനി പൌരന്മാർ, ആരോഗ്യ പ്രവർത്തകർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്നിവർക്ക് അനുമതിയുണ്ട്. തിരിച്ചുവരാൻ പല വഴികൾ തേടുന്ന പ്രവാസികൾക്ക് മുന്നിൽ പുതിയ ഇടത്താവളമായി തുറന്ന ഖത്തർ വഴിയും യാത്ര എളുപ്പമല്ല. 1 ലക്ഷത്തോളം ഇന്ത്യൻ രൂപ കൈവശം വേണമെന്നതും ഹോട്ടൽ ബുക്കിംഗ് നിബന്ധനകളും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള കോവിഡ് വാക്സിൻ പൂർത്തിയാക്കിയ യാത്രക്കാർക്ക് ഖത്തറിൽ ക്വാറന്റൈൻ നയങ്ങളിൽ വീണ്ടും മാറ്റം വരുത്തിയെന്ന പ്രചാരണം ശരിയല്ലെന്ന് ഇന്ത്യൻ എംബസിയും അറിയിച്ചിട്ടുണ്ട്. പ്രവേശന വിലക്ക് നിലനിൽക്കുന്നതിനാൽ മടങ്ങിവരാനുള്ള ധാരാളം പേരാണ് നാട്ടിൽ കുടുങ്ങിയത്. യാത്രാ നിരോധനം നീണ്ടതോടെ തിരികെയെത്താനുള്ള ചിലർ വിവിധ രാജ്യങ്ങളിലൂടെ 14 ദിവസം അവിടെ ചിലവഴിച്ച ശേഷം ഒമാനിലെത്തി. എന്നാൽ നേരിട്ടുള്ള യാത്ര സാധിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത് പ്രവാസികളിൽ ഭൂരിപക്ഷം പേരുമാണ്. യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയതിനു പിന്നാലെ നേപ്പാൾ, ശ്രീലങ്ക, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയായിരുന്നു പ്രവാസികൾ എത്തിയിരുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളിലെ വാതിലുകൾ അടഞ്ഞതോടെ അർമേനിയ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ തെരഞ്ഞെടുത്തവർ ഏറെയാണ്. ഈ രാജ്യങ്ങളിലൂടെ ഇപ്പോഴും പ്രവാസികൾ എത്തുന്നുണ്ട്. അതിനിടെ ഖത്തറിലേക്കുള്ള യാത്രാമാർഗം തുറന്നതോടെ അതുവഴി മടങ്ങാൻ ശ്രമിക്കുന്നവരുമുണ്ട്. ഖത്തർ ഓണറേവൽ വിസ പുനഃസ്ഥാപിച്ചതാണ് പ്രവാസികൾക്ക് തുണയായത്. താമസം, ഭക്ഷണം, വിസ ടിക്കറ്റ് ഉൾപ്പെടെ പാക്കേജ് ലഭ്യമാക്കുന്ന ഏജൻസികൾ സജീവമാണ്. അതിനോടൊപ്പം അടിക്കടി നിയമങ്ങൾ മാറി മറിയാൻ സാധ്യതയുള്ളതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നതും ജാഗ്രത കാണിക്കേണ്ടതുമാണെന്ന് ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വ്യക്തമാക്കുന്നു. അതേസമയം യാത്രാ വിലക്ക് നീക്കിയാൽ മടങ്ങിയെത്തുന്നതിന് വാക്സിനേഷൻ പൂർത്തിയാക്കിയാണ് പ്രവാസികളുടെ കാത്തിരിപ്പ്. കേരളത്തിൽ പ്രവാസികളെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. സർട്ടിഫിക്കറ്റ് സംബന്ധമായ പ്രശ്നങ്ങളും പരിഹരിച്ചു വരികയാണ്. കോവിഷീൽഡ് വാക്സിനാണ് പ്രവാസികൾക്ക് നൽകുന്നത്. അതേസമയം തിരിച്ചു വരുന്നവർക്ക് ഒമാൻ ഇതുവരെ വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടില്ല. നാട്ടിലുള്ളവരിൽ വിസ കാലാവധി കഴിഞ്ഞവർക്ക് ഒമാനിലെ തൊഴിലുടമ വഴി വിസ പുതുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് മടങ്ങിയെത്താൻ സാധിക്കുമെന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരവുമാണ്. രാജ്യത്ത് സായാഹ്ന ലോക്ഡൌൺ പുനരാരംഭിച്ചു. വൈകിട്ട് 5 മുതൽ പുലർച്ചെ 4 വരെയാണ് നിയന്ത്രണം. ജൂലൈ 31 വരെ നിലവിലെ സമയക്രമം തുടരും. വാണിജ്യ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടച്ചിടണം. ആളുകൾ പുറത്തിറങ്ങുന്നതിനും വിലക്കുണ്ട്. അതേസമയം സായാഹ്ന ലോക്ഡൌൺ പുനരാരംഭിച്ചതിന് പിന്നാലെ നഗരത്തിൽ ഉച്ചയ്ക്ക് ശേഷം തിരക്ക് അനുഭവപ്പെട്ടു. 5 മണിക്ക് മുമ്പ് വീടണയുന്നതിനായി ആളുകൾ മടങ്ങിയ വൈകിയ സമയങ്ങളിലാണ് ഗതാഗത കുരുക്കുണ്ടായത്. വൈകിട്ട് 4 ശേഷം വിവിധ സ്ഥലങ്ങളിൽ റോഡുകളിൽ നീണ്ട നിര ദൃശ്യമായിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങളെല്ലാം തന്നെ 4 മണിയോടെ അടച്ചു. മാളുകളും ഹൈപ്പർമാർക്കറ്റുകളും 3:30 തന്നെ ഉപഭോക്താക്കളെ പ്രവേശിപ്പിക്കുന്നത് നിർത്തിയിരുന്നു. ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ ചിലത് 4:30 വരെ പ്രവർത്തിച്ചു. ലോക്ഡൌൺ സമയങ്ങളിൽ പ്രവർത്തന അനുമതിയുള്ള ചില സ്ഥാപനങ്ങൾ രാത്രിയും തുറന്നു പ്രവർത്തിച്ചു. ഡെലിവറി സേവനങ്ങൾക്കും ചില മേഖലകളിൽ സുപ്രീം കമ്മിറ്റി അനുമതി നൽകിയിരുന്നു. രാജ്യത്ത് ജൂലൈ 16 മുതലാണ് ലോക്ഡൌൺ സമയം വൈകിട്ട് 5 മണി മുതലാക്കി സുപ്രീം കമ്മിറ്റി പുതുക്കി നിശ്ചയിച്ചത്. ജൂലൈ 19 വരെ ഇതേ നിലയിൽ തുടരുകയും ചെയ്തു. സമ്പൂർണ്ണ ലോക്ഡൌൺ ദിനങ്ങളിൽ പൂർണ്ണമായും അടച്ചിട്ടെങ്കിലും ഇന്നലെ മുതൽ വീണ്ടും ലോക്ഡൌൺ സമയം വൈകിട്ട് 5 മുതലായി മാറി. രാജ്യത്ത് സായാഹ്ന ലോക്ഡൌൺ നിലനിൽക്കുന്നതിനാൽ മുഴുവൻ ഗവൺഡേറ്റുകളിലും വ്യാപക പരിശോധന നടത്തുമെന്ന് റോയലമാൻ പോലീസ് അറിയിച്ചു. ആളുകൾ പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും ഒത്തുചേരുന്നത് ഒഴിവാക്കണം. സുപ്രീം കമ്മിറ്റിയുടെ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങളും നിയന്ത്രണങ്ങളും ലംഘിച്ചാൽ കർശനമായ നടപടിയുണ്ടാകും. അധികൃതരുടെ നിർദ്ദേശങ്ങളോട് പൊതുജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കണം. ആളുകൾ ഒത്തുചേരുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചു. പകൽ സമയങ്ങളിൽ യാത്രയ്ക്ക് അനുമതി നൽകുമ്പോഴും ജാഗ്രതയും സുരക്ഷയും തുടരണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. ആവശ്യമില്ലാതെ പുറത്തിറങ്ങി നടക്കരുത്. സാമൂഹിക അകലം പാലിക്കണം. പൊതുനിരത്തുകളിൽ വാഹനങ്ങളുമായി എത്തുമ്പോഴും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഒമാനിൽ ബലിപെരുന്നാൾ അവധി കഴിഞ്ഞ് ഇന്ന് മുതൽ ഓഫീസുകളും കമ്പനികളും പ്രവർത്തിച്ചു തുടങ്ങും. വാരാന്ത്യ അവധി ഉൾപ്പെടെ 9 ദിവസം തുടർച്ചയായി ലഭിച്ച അവധി ദിനങ്ങൾ വീടുകളിൽ തന്നെ ചെലവഴിച്ചാണ് ആളുകൾ ജോലിക്ക് തിരിച്ചെത്തുന്നത്. അവധി ദിനങ്ങളിൽ 4 ദിവസം സമ്പൂർണ്ണ ലോക്ക്ഡൌണായും കടന്നുപോയി. സർക്കാർ ഓഫീസുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഇന്നു മുതൽ സാധാരണ നിലയിൽ പ്രവർത്തനം ആരംഭിക്കും. ചില ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സംവിധാനത്തിനായി തന്നെ തുടരും. സ്വകാര്യ മേഖലകളിലും ഓഫീസുകളിൽ ജീവനക്കാരെ കുറച്ചിരുന്നു. വീടുകളിൽ നിന്നു തന്നെ ജോലി ചെയ്യാൻ കമ്പനികൾ സൌകര്യമൊരുക്കിയിരുന്നു.
യാത്രാ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ ഇത്തവണയും പ്രവാസികൾ ബലിപെരുന്നാളിന് നാട്ടിലേക്ക് പോയിട്ടില്ല. ഒമാനിൽ തന്നെ ചിലവഴിച്ചാണ് വീണ്ടും ജോലിസ്ഥലങ്ങളിലേക്ക് മടങ്ങുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നാടടഞ്ഞവരിൽ ചുരുക്കം പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ രാജ്യങ്ങൾ വഴി ഒമാനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവരും ഇന്നു മുതൽ ജോലിയിൽ പ്രവേശിക്കും. എന്നാൽ അവധി കഴിഞ്ഞെത്തുന്ന വേളയിലും ഓഫീസുകളിലും തൊഴിൽ സ്ഥലങ്ങളിലും കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. ചില കമ്പനികൾ ജീവനക്കാരുടെ ആരോഗ്യനില പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന താപനില ഉള്ളവർക്ക് അവധി നൽകുകയോ താമസ സ്ഥലങ്ങളിൽ തന്നെ ജോലിയിൽ തുടരാൻ നിർദ്ദേശിക്കുകയോ ആണ് ചെയ്യുന്നത്. ഒമാനിൽ കോവിഡ് ബാധിച്ച ഒരു മലയാളി കൂടി മരണപ്പെട്ടു. കൊല്ലം ആദിത്തെല്ലൂർ സ്വദേശി റിട്ടയേർഡ് എസ് എൻ കോളേജ് പ്രൊഫസർ സുരേന്ദ്രന്റെയും ഗീത സുരേന്ദ്രന്റെയും മകൻ അംബു സുരേന്ദ്രനാണ് മരണപ്പെട്ടത്. 39 വയസ്സായിരുന്നു. കോവിഡ് ബാധിതനായി മസ്കറ്റിലെ റോയൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മഹാരാഷ്ട്രയിൽ ദിവസങ്ങളായി തുടരുന്ന കനത്ത പേമാരിയിലുണ്ടായ മരണത്തിലും വലിയ നാശനഷ്ടങ്ങളിലും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. റായ്ഗഡ്, സത്താർ ഉൾപ്പെടെയുള്ള ജില്ലകളിലുണ്ടായ മണ്ണിടിച്ചിലിൽ 76 പേരാണ് മരണപ്പെട്ടത്. റായ്ഗഡിലുണ്ടായ മണ്ണിടിച്ചിലാണ് 38 പേർ മരിച്ചത്. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതിനാൽ മരണസംഖ്യ 100 മുകളിലെത്തുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മഹാരാഷ്ട്ര താനെ സ്വദേശി പ്രഥമേഷ് ഹെറിറ്റേജിൽ ഖത്രി അബ്ദുള്ളയുടെയും ഭാര്യ ഖദീജയുടെയും മകൻ നൂറുദ്ദീൻ അബ്ദുള്ള ഖത്രി ബർക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. 41 വയസ്സായിരുന്നു. സൂപ്പർ ജനറൽ കമ്പനിയിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു. അമറാത്ത് ഖബർസ്ഥാനിൽ അടുത്ത ബന്ധുക്കളും സോഷ്യൽ ഫോറം പ്രവർത്തകരും ചേർന്ന് മൃതദേഹം ഖബറടക്കി. 4 സമ്പൂർണ്ണ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾക്ക് ശേഷം വിപണി വീണ്ടും സാധാരണ നിലയിലായി. കച്ചവട സ്ഥാപനങ്ങൾ പകൽ സമയം പ്രവർത്തനം ആരംഭിച്ചു. വൈകിട്ട് 5 ആരംഭിക്കുന്ന സായാഹ്ന ലോക്ക്ഡൌണിന് മുന്നായി 4 വരെ കടകൾ പ്രവർത്തിച്ചു. ഇളവുകളുള്ള ചില സ്ഥാപനങ്ങൾ വൈകിട്ട് 5 ശേഷവും തുറന്ന് പ്രവർത്തിച്ചു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നു. ഇന്നലെ രാവിലെ മുതൽ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തു. അവാബി, ഇബ്രി, ജബലക്തർ, സമായിൽ, അലൈഖ്, എങ്കൽ ഡഗ്ഗ്, വാദി സബൌത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൂടുതൽ മഴ പെയ്തത്. ഇടിയും മിന്നലുമായി എത്തിയ മഴ വൈകിട്ടും തുടർന്നു. വാദികൾ നിറഞ്ഞൊഴുകി. പൊതുനിരത്തുകളിലെല്ലാം വെള്ളം നിറഞ്ഞതോടെ സുരക്ഷാ നിർദ്ദേശങ്ങളുമായി അധികൃതർ രംഗത്തെത്തി. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ താപനില കുറയുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലെല്ലാം തണുപ്പും അനുഭവപ്പെട്ടു. അതേസമയം മസ്കറ്റ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്നലെ മഴ മാറി ചൂട് അനുഭവപ്പെട്ടു. ഉയർന്ന താപനിലയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. സൂറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ 4 തിരച്ചിൽ തുടരുന്നു. 9 പിന്നിട്ട തിരച്ചിൽ ഇന്ന് 10 ദിനത്തിലേക്ക് കടക്കുന്നതായും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറിയിച്ചു. സമീപ പ്രദേശങ്ങളിലേക്ക് കൂടി തിരച്ചിൽ വ്യാപിപ്പിച്ചതായി സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. പോലീസ് സ്പെഷ്യൽ മിഷൻ വിഭാഗത്തിന്റെ കൂടി സഹകരണം തിരച്ചിലിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു സ്ത്രീയുടേതുൾപ്പെടെ 3 മൃതദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം സൂറിലും പരിസര പ്രദേശങ്ങളിലും മഴയിൽ തകർന്ന സ്ഥലങ്ങളിൽ പുനരുദ്ധാരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. വീടുകളും മറ്റു അറ്റകുറ്റപ്പണികൾ നടത്തിവരികയാണ്. റോഡുകൾ പുതുക്കി നിർമ്മിക്കുകയോ കേടുപാടുകൾ തീർക്കുകയോ ചെയ്യുന്ന പ്രവൃത്തികളും പുരോഗമിക്കുന്നുണ്ട്. സലാലയിലെ വടകര താഴെയങ്ങാടിക്കാരുടെ കൂട്ടായ്മയായ സലാല അങ്ങാടിയൻസ് 3 ഈദ് ദിനത്തിൽ വിവിധ പരിപാടികളോടെ ഓൺലൈൻ ഈദ് സംഗമം നടത്തി. ഫർസാന ഫൈസലിന്റെ ഖിറാഫത്തോടെ ആരംഭിച്ച പരിപാടിയിൽ കൺവീനർ മുനവർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ലത്തീഫ് ഫൈസി ഈദ് സന്ദേശം നൽകി. വിവിധ ഗൾഫ് നാടുകളിലെ വടകര താഴെയങ്ങാടിക്കാരുടെ പ്രവാസി കൂട്ടായ്മകളുടെ നേതാക്കൾ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. മസ്കറ്റ് വൈസ് ചെയർമാൻ ഹാരിസ് വൈക്കിലേരി, പ്രസിഡന്റ് ഹിറാഷ്, കുവൈത്ത് ഒരുമ സെക്രട്ടറി അക്ബർ പാക്കയിൽ, ബഹ്റൈൻ വടകര മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടറി ഇസ്മായിൽ പറമ്പത്ത്, ജിദ്ദ വടകര മുസ്ലിം ജമായത്ത് കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് താഹിർ മഷൂർ, ഗാനരചയിതാവ് അബ്ദുള്ള പി സി മസ്കറ്റ് എന്നിവരും സംസാരിച്ചു. ഖത്തർ ദുബായ് കമ്മിറ്റി പ്രതിനിധികളും ആശംസാ സന്ദേശം അയച്ചു. ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ ഉണർത്തിക്കൊണ്ടുള്ള ഒരു ഭക്തിഗാനത്തോടെ സലാലയിലെ പ്രമുഖ മാപ്പിളപ്പാട്ട് ഗായകൻ ഫൈസൽ വടകര ഇഷൽ മേളയ്ക്ക് തുടക്കം കുറിച്ചു. സലാല അങ്ങേഡിയൻസ് ചെയർമാൻ സയ്യിദ് ഹാരിസ് മഹിഷൂദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ മീറ്റിംഗിൽ ജോയിന്റ് കൺവീനർ അസ്ലം പി പി നന്ദി പറഞ്ഞു. ഗ്രൂപ്പ് അഡ്മിൻ മുനവർ, ഐ ടി ഡയറക്ടർ മുഹമ്മദ് അൻവർ എന്നിവരും സൂം പ്ലാറ്റ്ഫോമിൽ പരിപാടി നിയന്ത്രിച്ചു. കേരള സംസ്ഥാനത്ത് ശനിയാഴ്ച ഏറ്റവും അധികം പേർക്ക് വാക്സിൻ നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. 4,83,339 പേർക്കാണ് വാക്സിൻ നൽകിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ദിവസം ഇത്രയും അധികം ആളുകൾക്ക് വാക്സിൻ നൽകുന്നത്. പെഗാസസ് ഫോൺ ചോർത്തലിനെക്കുറിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘത്തെക്കൊണ്ട് അന്വേഷിക്കണമെന്ന് ജോൺ ബ്രിട്ടാസ് സുപ്രീംകോടതിയിൽ ആവശ്യപ്പെട്ടു.
ശ്രീലങ്കയിൽ നിക്ഷേപം നടത്താനായി കിറ്റക്സിനെ ക്ഷണിക്കാൻ ശ്രീലങ്കൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ ഡോക്ടർ ദൊരൈസ്വാമി വെങ്കടേശ്വരൻ കൊച്ചിയിലെത്തി. ശനിയാഴ്ച രാവിലെ ചെന്നൈയിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ഡെപ്യൂട്ടി കമ്മീഷണർ കിഴക്കമ്പലത്തെ കിറ്റക്സ് ആസ്ഥാനത്ത് മാനേജിംഗ് ഡയറക്ടർ സാബു എം ജേക്കബുമായി 3 മണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തി. തടവുകാർ ഫോൺ വിളി സൌകര്യം ദുരുപയോഗം ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ജയിലിൽ നിന്നുള്ള കോളുകൾ റെക്കോർഡ് ചെയ്യാൻ നടപടി തുടങ്ങി. മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതാനുള്ള നീറ്റ് സെന്റർ സൌദിയിൽ നിർബന്ധമായും അനുവദിക്കണമെന്ന് KMCC ആവശ്യപ്പെട്ടു. യാത്രാ വിലക്കുള്ള എല്ലാ രാജ്യങ്ങളിലും നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കണമെന്ന് മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് സാഹിബിന്റെ മകൻ അഹമ്മദ് റയീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നിലവിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിർഭാഗ്യകരമെന്ന് തന്നെ പറയട്ടെ. നിലവിലെ ലോക്ഡൌണും യാത്രാ വിലക്കും ക്വാറന്റൈനും നിലവിലെ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ ഒമാനിലും മറ്റ് യാത്രാ വിലക്കുള്ള രാജ്യങ്ങളിലും എത്രയും പെട്ടെന്ന് അനുവദിച്ചു തരണമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഉറമാനി റിയാലിന് 193.85 ഇന്ത്യൻ രൂപയാണ് അന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. Today's exchange rate is brought to you by Purushottam Khanji Exchange. Weather reports. മസ്കറ്റ് ഗവൺഡേറ്റിൽ ഇന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 48 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 38 ഡിഗ്രി സെൽഷ്യസ്. Today's gold rate is brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 22 റിയാൽ 100 പൈസ. പുരുഷോത്തം ഗഞ്ച് എക്സ്ചേഞ്ചും സീപേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്ന് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്ത ബുള്ളറ്റിനിൽ. അവധി ദിനങ്ങളെല്ലാം അവസാനിച്ച് ഇന്നു മുതൽ ഓഫീസുകളും ജോലികളുമെല്ലാം പുനരാരംഭിക്കുകയാണ്. എല്ലാവരും കോവിഡ് സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം കർശനമായും പാലിക്കണം. സാമൂഹിക അകലം പാലിക്കുകയും മാസ്കുകൾ ധരിക്കുകയും സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക. ശുഭദിനം. നന്ദി. നമസ്കാരം. Oman News brought to you by Purushottam Kanji Exchange. Omanile vaarthagalum visheshangalum 100 varshathe paramparyamulla Omanile aadyathe money exchange. We exchange trust. Oman News brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. Omani 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വസ്തതയുടെ 916 പരിശുദ്ധിയുമുള്ള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയാണ് സീ പേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറി. സീ പേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി. സീ പേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറി. നമസ്കാരം. പുരുഷോത്തം ഗഞ്ച് എക്സ്ചേഞ്ചും സീ പേഴ്സ്